ഒന്ന് കൊടുക്കാനാണ്. വർക്കിംഗ് ആണ്, വർക്കിംഗ് കണ്ടീഷനാണ്. നമ്മൾ കടകളിലേക്കായതുകൊണ്ട് കുറച്ചുകൂടെ വലിയൊരു ഫ്രിഡ്ജ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കൊടുക്കൂല. ഇത് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോയുടെ ഇതിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഇട്ടേക്കാം. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഗോദ്റേജിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. പിന്നെ ഇതിനകത്തിൽ ലൈറ്റ് കത്തുന്നില്ല, പക്ഷേ കൂളിങ്ങും കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല. നല്ല കണ്ടീഷനായിട്ടുള്ള ഫ്രിഡ്ജ് തന്നെയാണ്. അപ്പോൾ ഇതിന് വലുത് അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളുന്ന അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ. അങ്ങനെ തീരെ ചെറിയ ഫ്രിഡ്ജും അല്ലേ. ഗോദ്റേജിൻ്റെ ഒരുവിധം നല്ല ഫ്രിഡ്ജാണത്. പിന്നെ കടയിൽ ആവശ്യത്തിന് ചേച്ചിക്ക് കുറച്ചും കൂടെ വലുത് വാങ്ങേണ്ടതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഷോപ്പിലല്ല, തൊട്ടപ്പുറത്ത് രോഹിണി ചേച്ചിയുടെ എവിടെയാണ്. അപ്പം ആരെങ്കിലും വീട്ടിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ.